പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് കർത്താവിൻ്റെ മാലാഖ എന്ന ജപം ചൊല്ലി അതിനുശേഷം പരിശുദ്ധ മാതാവിൻ്റെ ലുത്തിനിയ ഗാനരൂപത്തിൽ ആലപിച്ചാണ് വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് ഭക്തിപൂർവം കർത്താവിൻ്റെ മാലാഖ എന്ന ജപം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു, പരിശുദ്ധാത്മാവാൽ മറിയം ഗർഭം ധരിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാവട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദിയിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദിയിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്ന് ഈ ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന എല്ലാവരെയും ഈ 33 ദിവസത്തെ ഒരുക്കങ്ങളും അതിനുശേഷമുള്ള വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുന്ന സകല മക്കളെയും അമ്മയെ അമ്മയുടെ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് മധ്യസ്ഥന് സമർപ്പിക്കുന്നു. നമുക്ക് ഭക്തിപൂർവം ലുത്തിനിയ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. മിശിഹായി കനിയണമേ, കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവ സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകരാമിശിഹായി ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവ സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാലനമാ പ്രീതമേ ദിവ്യാനുഗ്രഹമേകണമേ. കന്യാമേരി വിമലാമ്പേ ദൈവകുമാരനു മാതാവേ, രക്ഷകരോടി അംബികയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക. നിതരാനമ്മള മാതാവേ, കറയില്ലാത്തൊരു കന്യകയെ നേർവഴി കാട്ടും ദീപശികയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക. നിത്യമഹോന്നത കന്യകയെ, വിവേകമതിയ കന്യകയെ, വിശ്രുതയ സുര കന്യകയെ പ്രാർത്ഥിക്കണമേ.
നിലയനമേ നീ ദിവ്യങ്ങും ദർപ്പണമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക് വിജ്ഞാനത്തിൻ വേദികളെ മാനവനും സവതാരികളെ ദൈവികമാ പരിനീ സുമമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക് ദാവീദിൻ തിരുഗോപുരമേ നിർമ്മലദന്ത ഗോപുരമേ പൊന്നിൻ പൂമണി മന്ദിരമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക് വാഗ്ദാനത്തിൻ പേടകമേ സ്വർലോകത്തിൻ ദ്വാരകമേ കാലത്തിൻ താരകമേ പ്രാർത്ഥിക്കണമേ നിങ്ങൾക്ക് രോഗമിയെന്നവനാരോഗ്യം പകരും കരുണാസാഗരമേ പാപിക്കവരീലാശയമേ പ്രാർത്ഥിക്കണമേ നിങ്ങൾക്ക് കേഴും നോക്കു നിരന്തരമാ സാന്ത്വനമരുളു മാതാവേ ക്രിസ്തു ജനത്തിൻ പാലികയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക് മാനവനിരയുടെ രാജ്ഞി പാവാന്മാരുടെ രാജ്ഞി സ്ത്രീകന്മാരുടെ രാജ്ഞി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക് കന്യകമാരുടെ രാജ്ഞി വന്ദകനിരയുടെ രാജ്ഞി രക്താംഗിതരുടെ രാജ്ഞി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക് സിദ്ധന്മാരുടെ രാജ്ഞി ഭാരതസഭയുടെ രാജ്ഞി അമലോദ്ഭവയാജ്ഞി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക് ശാന്തി ജഗത്തിനു നൽകും നിത്യവിരാജിതരാജ്ഞി സ്വർഗാരോപിതരാജ്ഞി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക് ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാദാ പാപം പൊറുക്കണമേ നാദാ പാപം പൊറുക്കണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാദാ പ്രാർത്ഥന കേൾക്കണമേ നാദാ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാദാ ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിത്യം പിതാവും പുത്രനും പരിശുദ്ധ രൂഹായുമായ സർവേശ്വര എന്നേക്കും ആമേൻ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അടുത്തുള്ളവർക്ക് സ്തുതി കൊടുത്ത് എല്ലാവരും അവരവരുടെ സീറ്റുകളിലേക്ക് ഇരിക്കുക പ്രിയപ്പെട്ട ദൈവമക്കളെ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കത്തിൻ്റെ 26-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 8-ാം തീയതി ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം കൂടെയാണ്. വിശുദ്ധ ഡൊമിനിക് പുണ്യവാളൻ്റെ തിരുനാൾ ദിനമാണ്. സെയിൻറ് ഡൊമിനിക്, ഫീസ്റ്റ് ഓഫ് സെയിൻറ് ഡൊമിനിക്.
നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ ഡൊമിനിക് പുണ്യവാളൻ്റെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി PDM വൈദിക സമൂഹത്തിൻ്റെ പ്രത്യേക മധ്യസ്ഥനാണ് സെയിൻറ്റ് ഡൊമിനിക്. സെൻറ്റ് ബെനഡിക്റ്റും സെൻറ്റ് ഡൊമിനിക്കും അങ്ങനെ മുഖ്യ പേട്രൻസ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് PDMലെ വൈദികരോടും അതുപോലെ PDMലുള്ള എല്ലാ വൈദിക വിദ്യാർത്ഥികളോടൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും നേരുകയുമാണ്. നിങ്ങൾ PDMന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി എന്ന വൈദിക സമൂഹത്തിനും വൈദിക പരിശീലനത്തിലിരിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നത്തെ കുർബാനയിൽ നിങ്ങളെ പ്രത്യേകം അനുസ്മരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധ കന്യക മറിയം അന്ത്യകാല വിശുദ്ധരുടെ പരിശീലക. പരിശുദ്ധ കന്യകാമറിയം അന്ത്യകാല, അന്ത്യകാല എന്ന് പറഞ്ഞ എന്താർത്ഥം? അന്ത്യകാലം, അന്ത്യകാല ശുശ്രൂഷകരുടെ പരിശീലക, അന്ത്യകാല വിശുദ്ധരുടെ പരിശീലനം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. അതുകൊണ്ട് മാതാവിനെ വിളിക്കുന്ന രണ്ടാം വരവിൻ്റെ അമ്മ. യേശുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് പരിശുദ്ധ അമ്മയുടെ അതിശക്തമായ പ്രവർത്തന മാധ്യസ്ഥവും പ്രവർത്തന ഇടപെടൽ ലോകത്തിലുണ്ടാവും. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ പരിശീലനത്തിൽ പ്രത്യേക പ്രാർത്ഥനയാൽ അതിശക്തരായ വിശുദ്ധരെ യേശുവിൻ്റെ രണ്ടാം വരവിന് മുമ്പേ സ്വർഗം ഭൂമിയിലേക്ക് അയക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ പോവുകയാണ്. പരിശുദ്ധ അമ്മ അന്ത്യകാല വിശുദ്ധരുടെ പരിശീലക. ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന പുസ്തകത്തിൽ സഭ നേരിടുന്ന അതികഠിനമായ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു ഭാഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. 152-ാമത്തെ പേജിലാണ്, സോഫിയ ബുക്സിൽ നിന്നുള്ള പ്രസിദ്ധീകരണമാണ് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി. ഭൂലോകത്തിലേക്ക് സമാധാനം കൊണ്ടുവരുന്ന വിജയത്തിന് തൊട്ട് മുമ്പ് സഭയിൽ വലിയ ക്രമരാഹിത്യവും ഭീകരതയും നിലനിൽക്കുമെന്ന് കർത്താവായ ഈശോ എന്നെ അറിയിച്ചു. അതായത് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന പുസ്തകം ഒരു സിസ്റ്ററിന് ഈശോ കൊടുത്ത ദർശനങ്ങളൊക്കെ, മാതാവ് കൊടുത്ത ദർശനങ്ങളൊക്കെ അടങ്ങിയതാണത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 1940-കളിൽ ഹംഗറി ജീവിച്ചിരുന്ന സിസ്റ്ററാണ് സിസ്റ്റർ നഥാലിയ. സിസ്റ്റർ നഥാലിയയ്ക്ക് ഈശോയും പരിശുദ്ധ അമ്മയൊക്കെ കൊടുത്ത ദർശനങ്ങളാണ് ആ പുസ്തകത്തിലെ പ്രതിപാദ്യം. അതുകൊണ്ട് അതിനകത്ത് ഈ ഒരു ഭാഗം വളരെ അർത്ഥപൂർണമാണ്. ലോകത്തിലേക്ക് അന്ന് 1940-കളിൽ എഴുതപ്പെട്ടിരിക്കുന്നതാണ്. ലോകത്തിലേക്ക് സമാധാനം കൊണ്ടുവരുന്ന വിജയത്തിന് തൊട്ട് മുമ്പ് സഭയിൽ, യേശുക്രിസ്തുവിൻ്റെ സഭയിൽ അല്ലെങ്കിൽ തിരുസഭയിൽ വലിയ ക്രമരാഹിത്യവും ഭീകരതയും നിലനിൽക്കുമെന്ന് കർത്താവായ ഈശോ എന്നെ അറിയിച്ചു. ഈ ക്രമരാഹിത്യത്തിൻ്റെ ഹേതു ഭദ്രമായി സൂക്ഷിക്കപ്പെടുന്ന സഭയുടെ പവിത്ര സ്ഥാനങ്ങളിലേക്ക് നാസ്തികത നുഴഞ്ഞു കയറും എന്നുള്ളതാണ്. നാസ്തികത എന്ന് പറഞ്ഞാൽ നിരീശ്വരത്വം, ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസമില്ലായ്മ. സഭയുടെ പവിത്ര സ്ഥാനങ്ങളിലേക്ക് ഫ്രീമേസൺസൊക്കെ നുഴഞ്ഞു കയറും. സഭയുടെ പവിത്ര സ്ഥാനങ്ങളിലേക്ക് സെക്യുലറായിട്ടുള്ള ചിന്തിക്കുന്നവരെല്ലാം കയറും. സഭയുടെ പവിത്ര സ്ഥാനം വിശ്വാസത്തിൻ്റെയും ശരണത്തിൻ്റെയും ഉപയുടെ ദൈവസ്നേഹത്തിൻ്റെയും ഒക്കെ ആളുകൾ ഭരിക്കും, ഭരണം നടത്തേണ്ട മണ്ഡലങ്ങളിലെല്ലാം സെക്യുലർ മനുഷ്യരെ പോലെയുള്ളവർ കയറി ചവിട്ടി മെതിക്കാൻ തുടങ്ങും. ഈ ക്രമരാഹിത്യത്തിൻ്റെ ഹേതു, അതിൻ്റെ മൂലകാരണം ഭദ്രമായി സൂക്ഷിക്കപ്പെടുന്ന സഭയുടെ പവിത്ര സ്ഥാനങ്ങളിൽ നാസ്തികത നുഴഞ്ഞു കയറും എന്നുള്ളതാണ്. പാരമ്പര്യ ഭക്തി വിശ്വാസങ്ങൾ നശിപ്പിക്കപ്പെടുകയും എങ്ങും ലൗകിക മാനദണ്ഡങ്ങൾ, സെക്യുലർ മാനദണ്ഡങ്ങൾ നിലവിൽ വരികയും ചെയ്യും. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വിദ്വേഷവും ശത്രുതയും പലയിടത്തും യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന ഇടയാക്കുമ്പോൾ മേൽപ്പറഞ്ഞ വിപത്തും അതിനോട് ചേർന്ന് മുന്നേറും. ധാരാളം പേർ സഭയെ എതിർക്കുമെന്ന് ഞാൻ മനസ്സിലാക്കി. അവരുടെ ലക്ഷ്യമാകട്ടെ വിശ്വാസികളിൽ സഭയോട് അലക്ഷ്യഭാവം ഉളവാക്കുകയും സഭയിലുള്ള വിശ്വാസം അവരിൽ നിന്ന് എടുത്തു കളയുകയും അങ്ങനെ അവരെ സാത്താന് എളുപ്പത്തിൽ ഇരയാക്കുകയുമാണ്. നോക്കിയാൽ മൂന്ന് ലക്ഷ്യങ്ങൾ കണ്ടോ? എന്താ പറഞ്ഞിരിക്കുന്നത്? അവരുടെ ലക്ഷ്യമാകട്ടെ വിശ്വാസികളിൽ സഭയോടുള്ള അലക്ഷ്യഭാവം, സഭയോട് ഇൻട്രസ്റ്റ് ഇല്ലായ്മ, സഭയോട് വലിയൊരു ആവേശം തോന്നാതിരിക്കുക. 2, സഭയിലുള്ള വിശ്വാസം അവരിൽ നിന്ന് നിർജീവമാക്കി കളയുക. സഭയോട് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, സഭയുടെ അടുപ്പമില്ലായ്മ, സഭയിലുള്ള വിശ്വാസം എടുത്തു കളയുക. 3, അങ്ങനെ എളുപ്പത്തിൽ സാത്താൻ്റെ ഇരയാക്കി മാറ്റുക. ഇതല്ലേ ഇന്ന് നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങളിലൂടെയുള്ള ക്രൈസ്തവ അവഹേളനത്തിലൂടെയും അതുപോലെ ക്രൈസ്തവ സഭയ്ക്കുള്ള പല കാര്യങ്ങളിലൂടെയും ഇന്ന് സാത്താൻ ഈ ഒരു കാര്യം എളുപ്പത്തിൽ
ഇന്ന് ഇന്ന് പ്രിയ ദൈവമക്കളെ, സഭാ സന്താനങ്ങളെ സാത്താൻ തൻ്റെ വലയിലാക്കുകയാണ്. ഇത് യേശുവിന് രണ്ടാം വരവിന് മുമ്പ് ലോകത്തിൽ ത്വരിതഗതിയിൽ ദ്രുതഗതിയിൽ ലോകത്തിൽ സംഭവിക്കും. ദ്രുതഗതിയിൽ സംഭവിക്കുന്നവരാണത്. നമുക്ക് ചുറ്റുമുള്ള അടയാളങ്ങളും നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളും നമ്മൾ ശിരസ് ഉയർത്തി നോക്കി മനസ്സിലാക്കണം. യഥാർത്ഥ മരിയ ഭക്തി എന്ന പുസ്തകത്തിൽ വിശുദ്ധ ലൂയി ദി മോൺഫോർട്ട് അദ്ദേഹം ഒരു കാര്യം പ്രതിപാദിക്കുന്നുണ്ട്. 51-ാമത്തെ ഖണ്ഡിക, യഥാർത്ഥ മരിയ ഭക്തി എന്ന പുസ്തകത്തിൽ 51-ാമത്തെ ഖണ്ഡിക വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ഒരു, അത് അദ്ദേഹം തന്നെ 1200 വർഷങ്ങൾക്ക് മുമ്പാണ്, 1600-കളിലെ 700-കളിലൊക്കെ അല്ലേ അദ്ദേഹം തന്നെ 100 മുമ്പൊക്കെ എഴുതിയിരിക്കുന്ന കാര്യമാണ്. അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? അന്ത്യക്രിസ്തുവിൻ്റെ ആഗമനം വരെ പിശാചിൻ്റെ മർദ്ദനങ്ങൾ അനുദിനം വർദ്ധിച്ച് വരും. ദൈവം ഭൗമിക പരദേശയിൽ വെച്ച് സർപ്പത്തിനെതിരായി ഉച്ചരിച്ച പ്രഥമവും പ്രധാനവുമായ ആ പ്രവചനവും ശാപവും ഇതിനെപ്പറ്റിയാണെന്ന് നാം മനസ്സിലാക്കണം. എന്താ ആ പ്രവചനം? പ്രഥമവും പ്രധാനവും, അതാണ് ഉൽപ്പത്തിയുടെ പുസ്തകം 3:15. അതായത് സർപ്പത്തിൻ്റെ തലയെ തകർക്കുന്ന ദൈവപുത്രനായ യേശുവിനെതിരെയുള്ള ശത്രുത. അപ്പോൾ അന്ത്യകാലത്ത് രണ്ട് ശത്രു, ഒന്ന് യേശുവിനെതിരെയുള്ള ശത്രുതയുണ്ടാവും, രണ്ട് പരിശുദ്ധ മാതാവിനെതിരെയുള്ള ശത്രുത. സ്ത്രീയും നീയും തമ്മിലും അവളുടെ സന്തതിയും നിൻ്റെ സന്തതിയും തമ്മിൽ ശത്രുതയുണ്ടാക്കും. ഈ രണ്ട് ശത്രുതകളായിരിക്കും അന്ത്യകാലത്തിൻ്റെ പ്രകടമായൊരു ലക്ഷണം. യേശുവിൻ്റെ നാമത്തെ ഇഷ്ടം, യേശുവിനെ എവിടെയും മറക്കുക, യേശുവിനെ വിഴുങ്ങിക്കളയുക, യേശുവിൻ്റെ നാമവും യേശുവിൻ്റെ വചനവും യേശുവിൻ്റെ സഭയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ആദ്യ ശക്തമായ ശത്രുതയുടെ ഒരു ഒരു പ്രബലമായ മുന്നേറ്റം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നീയും നിൻ്റെ സന്തതിയും തമ്മിൽ, അതായത് സർപ്പത്തോട് അന്ന് കർത്താവ് പറഞ്ഞ ആദ്യത്തെ ആ ഒരു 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 കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. സ്ത്രീയും സർപ്പവും തമ്മിൽ ശത്രുതയുണ്ടാകും, സ്ത്രീയുടെ സന്തതിയും സർപ്പത്തിൻ്റെ സന്തതികളും തമ്മിൽ ശത്രുതയുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് യേശുവിനോട് പരിശുദ്ധ അമ്മയോട് അന്ത്യകാലഘട്ടത്തിൽ അതിശക്തമായ വെറുപ്പും ശത്രുതയുള്ള ആളുകൾ തലപൊക്കി വരും. ഇതിനെക്കുറിച്ച് യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിൽ വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് തുടർന്ന് പറഞ്ഞെങ്ങനെയാണ്, 30b, 30-ാമത്തെ ഖണ്ഡികയിലെ 2-ാമത്തെ പാരഗ്രാഫ് തുടർന്ന് ലാസ്റ്റ് ഭാഗം, അബദ്ധമാർഗത്തിൽ ചരിക്കുന്നവരെ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും സുനിശ്ചിതവും തെറ്റുപറ്റാത്തതുമായ അടയാളം അവരുടെ മറിയത്തോടുള്ള വെറുപ്പും നിസ്സംഗതയുമാണ്. ഇത് അന്ത്യകാലത്ത് വർദ്ധിച്ചു വരും. അബദ്ധമാർഗത്തിലേക്ക് ഒരുപാട് പേര് അങ്ങോട്ട് എടുത്തു ചാടും. പരിശുദ്ധ മാതാവിനോട് വെറുപ്പും നിസ്സംഗതയും പ്രാർത്ഥനയില്ലായ്മയും കൊന്തയില്ലാത്തൊക്കെ അവസ്ഥ വരും. അവർ വാക്കാലും പ്രവൃത്തിയാലും രഹസ്യമായും പരസ്യമായും ചിലപ്പോൾ തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിച്ചും മറിയത്തോടുള്ള ഭക്തി ആദരവുകൾ നശിപ്പിക്കാൻ വേണ്ടി യത്നിക്കും. അന്ത്യകാലത്തെ ഒരു പ്രധാന ഒരു മേഖലയായിരിക്കും അത്. അപ്പം അതുകൊണ്ട് മറിയത്തോടുള്ള വെറുപ്പ് നാശത്തിൻ്റെ അടയാളമാണ്, ആത്മനാശത്തിൻ്റെ അടയാളമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സാത്താൻ്റെ അടുത്തേക്ക് നമ്മൾ കൂടുതൽ അടുത്തു എന്നതിൻ്റെ അടയാളമാണ് നമുക്ക് മറിയത്തോ പരിശുദ്ധ മാതാവിനോട് മാതാവിനോടുള്ള പ്രാർത്ഥനയോടൊക്കെ അകൽച്ച തോന്നാൻ തുടങ്ങുന്നത്. വീണ്ടും തുടർന്ന് 40-ാമത്തെ ഖണ്ഡികയിൽ ലൂയി ഡി മോൺഫോർട്ട് സെൻറ്റ് അൽഫോൻസ് ലിഗോറിയുടെ ഗ്ലോറീസ് ഓഫ് മേരി എന്ന പുസ്തകത്തിൽ നിന്നൊരു ഭാഗം കോട്ട് ചെയ്യുന്നുണ്ട്. 40-ാമത്തെ പാരഗ്രാഫിൻ്റെ ലാസ്റ്റ് ഭാഗം, മറിയത്തോട് ആദരവും സ്നേഹവും ഇല്ലാതിരിക്കുക തിരസ്കൃതരുടെയും അവളോട് പൂർണ്ണവും യഥാർത്ഥവുമായ ഭക്തി ഉണ്ടായിരിക്കുക തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും പ്രമാദരഹിതമായ അടയാളമായി മാറും. എന്ന് പറഞ്ഞാൽ അന്ത്യകാലത്ത് രണ്ട് തരത്തിലുള്ള ആളുകളുണ്ടാവും. ഒന്ന്, പരിശുദ്ധ അമ്മയോട് അതീവ സ്നേഹമുള്ളവർ, ജപമാല എന്നും ചൊല്ലുന്നവർ, 2-3 ജപമാല ചൊല്ലുന്നവർ, വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യുന്നവർ, പരിശുദ്ധ അമ്മയും ഈ ദൈവമക്കളും ഒന്നു ചേർന്ന് യുദ്ധം ചെയ്യുന്നവർ, ഒറ്റ ടീമായിട്ട് നിൽക്കുന്നവരുണ്ടാവും. പരിശുദ്ധ അമ്മയുടെ ആത്മവിദ്യാലയത്തിൽ, പരിശുദ്ധ അമ്മയുടെ പാഠശാലയിൽ അംഗങ്ങളായിരുന്ന് പഠിച്ച് അവിടുന്ന് പുറത്തു വരുന്നവരുണ്ടാവും. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയെ അങ്ങേയറ്റ വെറുക്കുന്നവരുണ്ടാവും. അത് ഗ്ലോറീസ് ഓഫ് മേരിയിൽ അൽഫോൻസ് ലിഗോരി പുണ്യവാൻ 100 ആണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ച് വച്ചിരിക്കുന്നതാണ്. അത് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട്
അദ്ദേഹത്തിന്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിൽ 40-ാമത്തെ കണ്ണികയിൽ എൻ്റെ അവസാനത്തെ ഭാഗത്തായിട്ട് കോട്ട് ചെയ്തിരിക്കുകയാണ്. മറിയത്തോട് ആദരവും സ്നേഹവും ഇല്ലാതിരിക്കുക എന്നത് തിരസ്കൃതരുടെയും അവളോട് പൂർണ്ണവും യഥാർത്ഥവുമായ ഭക്തി ഉണ്ടായിരിക്കുക എന്നത് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും സംശയരഹിതമായ പ്രമാദരഹിതമായ അടയാളമായി മാറുന്ന കാലം വരും. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം അങ്ങനത്തെ ഒരു കാലഘട്ടമാണോ എന്ന് ചിന്തിക്കണം. ഒരുപാട് പേര് പരിശുദ്ധ അമ്മയോട് കൂടുതൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അമ്മയും ആ ദൈവമക്കളും ചേർന്ന് ഒറ്റ ടീമായി ഒരു ആർമിയായി ഒരു സൈന്യമായി മാറിയിരിക്കുകയാണ്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ ഒട്ടും താല്പര്യമില്ല കൊന്ത ചെല്ലൽ നിർത്തി പ്രാർത്ഥന നിർത്തി പോകുന്നൊരു ഒത്തിരി പേര്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ച് വിശുദ്ധ ജോൺ ഡമീഷൻ പറഞ്ഞിരിക്കുന്നൊരു പ്രവചനം യഥാർത്ഥ മരിയഭക്തിയിൽ 41-ാമത്തെ പാരഗ്രാഫിലുണ്ട്. വിശുദ്ധ ജോൺ ഡമീഷൻ പറയുന്ന ഇങ്ങനെയാണ്, പരിശുദ്ധ കന്യകയെ അങ്ങയോടുള്ള ഭക്തി നിത്യരക്ഷ നേടാൻ ഉതകുന്ന ഏറ്റവും സുശക്തമായ ആയുധമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. രക്ഷപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നവർക്ക് അവിടുന്ന് അത് നൽകുന്നു. എന്നാൽ ദൈവത്താൽ തിന്മയുടെ ശക്തിയിൽ വിട്ടുകൊടുക്കപ്പെട്ടവരുണ്ട്, ദൈവത്താൽ അന്ധകാര ശക്തിയിൽ വിട്ടുകൊടുത്തവരുണ്ട്, സാത്താൻ വിട്ടുകൊടുക്കപ്പെട്ടവരുണ്ട്. അവരിൽ നിന്ന് കർത്താവ് അതെടുത്തു മാറ്റും, അവരിൽ നിന്ന് അത് മറച്ചു വെക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ആത്മാവിൻ്റെ യാത്ര എങ്ങോട്ടാണെന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. നമുക്ക് പരിശുദ്ധ അമ്മയോട് അടുപ്പം കൂടുന്നുണ്ടോ? നമുക്ക് പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനകളൊക്കെ ജീവനോടെ നന്നായിട്ട് നല്ല ജീവനോടെ നല്ല രുചിയോടെ നല്ല ടേസ്റ്റോടെ നന്നായിട്ട് ചെല്ലാൻ പറ്റുന്നുണ്ടോ? ഇത് നമ്മളൊന്ന് നോക്കണം. നമ്മളെ ശരിക്കും റിയൽ ആയിട്ടൊരു എളിമയിലേക്ക് വരുന്നുണ്ടോ? നമ്മളത് നമ്മുടെ ആത്മാവിൻ്റെ സ്ഥിതിയെ കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, യേശുവിൻ്റെ 2-ാം വരവ് അടുക്കുന്നതോടുകൂടെ ലോകത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലും പ്രവർത്തനവും കൂടുതൽ ശക്തി പ്രാപിക്കും. 35-ാമത്തെ പാരഗ്രാഫിൽ അതിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറഞ്ഞങ്ങനെയാണ്, യുഗാന്ത്യത്തിലും ഉത്കൃഷ്ടരായ വിശുദ്ധരെ പരിശുദ്ധ അമ്മ തന്നെയാണ് പ്രദാനം ചെയ്യുക. ലോകാവസാനത്തിൽ ഉണ്ടാകാനിരിക്കുന്ന എല്ലാ മഹാവിശുദ്ധന്മാരുടെയും ശിക്ഷണവും രൂപവൽക്കരണവും സർവശക്തൻ പരിശുദ്ധ അമ്മയ്ക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ അതുല്യവും അത്ഭുതകരവുമായ സൃഷ്ടിയായ മറിയത്തിന് മാത്രമേ പരിശുദ്ധാത്മാവിനോടുള്ള ഐക്യത്തിൽ അതുല്യവും അസാധാരണവുമായവ പുറപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതായത് അന്ത്യകാല വിശുദ്ധരുടെ പരിശീലകയായി സ്വർഗം പരിശുദ്ധ മാതാവിനെ അനാദി മുതലേ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് അന്ത്യകാലത്ത് വരാനിരിക്കുന്ന മഹാതേജസ്വികളായ മഹാശക്തരായ വിശുദ്ധന്മാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാധാരണ കാലഘട്ടത്തിലുള്ളവർ വിശുദ്ധരെ കൊണ്ട് വിശുദ്ധരായിരിക്കില്ല. യേശുവിൻ്റെ 2-ാം വരവിന് തൊട്ട് മുമ്പ് കർത്താവിൻ്റെ ജനത്തെ ഉണർത്താനും ആഹ്വാനം ചെയ്യാനും താക്കീത് ചെയ്യാനും ആയി ലോകത്തിലേക്ക് അയക്കപ്പെടുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഭക്തി അവരുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കും. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരു സാന്നിധ്യവും സംരക്ഷണവും അനുഭവിക്കുന്ന ആ അമ്മയുമായി ചേർന്ന് ഒറ്റ സൈന്യമായി നിൽക്കുന്നവരായിരിക്കും അന്ത്യകാല ശുശ്രൂഷകരെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ഒരുപാട് പ്രവചനങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. 48-ാമത്തെ പാരഗ്രാഫ് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ പുസ്തകത്തിൽ 48-ാമത്തെ പാരഗ്രാഫ്, അത്യുഗ്രമായി പോരാടുന്ന പൈശാചിക ശക്തികളെ നേരിടുവാൻ കൃപാവരവും തീഷ്ണതയും നിറഞ്ഞ ഈ വിശുദ്ധാത്മാക്കളെ ആയിരിക്കും ദൈവം അയക്കുക. പരിശുദ്ധ കന്യകയോടുള്ള ഭക്തിയിൽ അവർ അദ്വിതീയരായിരിക്കും. അദ്വിതീയർ, അവർ 2-ാം സ്ഥാനത്തായിരിക്കില്ല. അദ്വിതീയർ എന്ന് പറഞ്ഞാൽ 1-ാം സ്ഥാനത്ത് നിൽക്കുന്നവരായിരിക്കും. അവർ 2-ാം സ്ഥാനക്കാരായിരിക്കില്ല. പരിശുദ്ധ അമ്മയുള്ള ഭക്തി, പരിശുദ്ധ കന്യകയുള്ള ഭക്തിയിൽ അവർ അദ്വിതീയരായിരിക്കും. അവളുടെ പ്രകാശത്തിൽ അവർ പ്രശോഭിതരാകും. അവളുടെ പരിപോഷണത്തിൽ അവർ ശക്തരാകും. അവളുടെ ചൈതന്യത്താൽ അവർ നയിക്കപ്പെടും. അവളുടെ ബലിഷ്ഠകരങ്ങൾ അവരെ സംരക്ഷിക്കും. അവളുടെ സംരക്ഷണത്തിൽ അവർ നന്നായി യുദ്ധം ചെയ്യും, സുരക്ഷിതരായിരിക്കും. ആകയാൽ ഒരു കരം കൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ മറുകരം കൊണ്ട് അവർ പണിതുയർത്തും. എസ്ര 4:7 അടിസ്ഥാനപ്പെടുത്തി പറയുകയാണ്, ഒരു കരം കൊണ്ട് അവർ യുദ്ധം ചെയ്യുമ്പോൾ മറുകരം കൊണ്ട് അവർ പണിതുയർത്തും. പാഷണ്ഡതയെയും നിങ്ങൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, അന്ത്യകാലത്ത് വരാനിരിക്കുന്ന വിപത്തുകൾ പാഷണ്ഡതയെയും പാഷണ്ഡികളെയും ശീഷ്മയെയും ശീഷ്മക്കാരെയും വിഗ്രഹങ്ങളെയും വിഗ്രഹാരാധകരെയും പാപികളെയും അവരുടെ വഷളത്വത്തെയും ഒറ്റ കൈകൊണ്ട് അവർ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തുകയും മറ്റേ കൈകൊണ്ട് അവർ സഭയെ പടുത്തുയർത്തുകയും ചെയ്യും. ലോകത്തിൽ നിന്ന് സകല മ്ലേച്ഛതകളെയും തുടച്ചു നീക്കാൻ ശക്തമായിരിക്കും അവരുടെ ഇടപെടലുകൾ. മറുകരം കൊണ്ട് അവർ യഥാർത്ഥ സോളമൻ്റെ ദേവാലയത്തെയും ദൈവത്തിൻ്റെ മൗതിക നഗരത്തെയും പണിയും.
സഭാപിതാക്കന്മാർ പറയുന്നു പരിശുദ്ധ കന്യകയാണ് സോളമന്റെ ദേവാലയവും ദൈവത്തിന്റെ നഗരവുമെന്ന്. അത് സഭയിടങ്ങളുടെ അടയാളമാണത്, സോളമന്റെ ദേവാലയവും ദൈവത്തിന്റെ നഗരവും. പ്രവൃത്തിയും പ്രസംഗവും വഴി സകല മനുഷ്യരെയും അവർ യഥാർത്ഥ മരിയ ഭക്തരാക്കും. അതുവഴി അവർക്ക് അനേക ശത്രുക്കളുണ്ടാകും, പക്ഷേ അവർ ആ ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുകയും ദൈവത്തിന് കൂടുതൽ കൂടുതൽ മഹത്വം കൈവരുത്തുകയും ചെയ്യും. ഇത് വിശുദ്ധ വിൻസെന്റ് ഫെററിന് ദൈവം കൊടുത്ത വെളിപ്പെടുത്തലാണ്. വിശുദ്ധ വിൻസെന്റ് ഫെറർ മറ്റൊരു ശക്തനായ വിശുദ്ധനാണ്. ഏതാണ്ട് 1038 മരിച്ചവരെ ഉയർപ്പിച്ച ശക്തനായ ഒരു വിശുദ്ധനാണ് വിശുദ്ധ വിൻസെന്റ് ഫെറർ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ വിൻസെന്റ് ഫെറർ. ഈ വിശുദ്ധ വിൻസെന്റ് ഫെററിന് ദൈവം കൊടുത്ത ഒരു വെളിപ്പെടുത്തലാണത്, അന്ത്യകാലത്ത് വരാനിരിക്കുന്ന കാര്യത്തിൽ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധന്മാർക്ക് ദൈവം കൊടുത്ത വെളിപ്പെടുത്തലാണ്. ആ വിശുദ്ധന് കിട്ടിയ വെളിപ്പെടുത്തലനുസരിച്ച് പരിശുദ്ധ കന്യകയുടെ പ്രത്യേക കൂട്ടായ്മ ഒരു സൈന്യം പോലെ നിൽക്കുന്ന വിശുദ്ധന്മാർ അന്ത്യകാലത്ത് വരും. അവരൊരു കൈ കൊണ്ട് യുദ്ധം ചെയ്യുകയും മറു കൈ കൊണ്ട് സഭയെ പടുത്തുയർത്തുകയും ചെയ്യും. സോളമന്റെ ദേവാലയത്തെയും കർത്താവിൻ്റെ സിറ്റി ഓഫ് ഗോഡ് ദൈവത്തിൻ്റെ നഗരത്തെയും അവർ പടുത്തുയർത്തും. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക പ്രാർത്ഥനയിൽ അവർ ദൈവത്തിൻ്റെ ഐക്യത്തിലായിരിക്കും. സാത്താനുമാണ് യുദ്ധത്തിൽ അവർ പ്രബലരായിരിക്കും. വിശുദ്ധ വിൻസെന്റ് ഫെറർ കിട്ടിയ റെവലേഷൻ വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് തൻ്റെ പുസ്തകത്തിൽ യഥാർത്ഥ മരിയഭക്ത എന്ന പുസ്തകത്തിൽ കോട്ട് ചെയ്തിരിക്കുകയാണ്. തുടർന്ന് 50 ഗണ്ണികയിൽ 3 പാരഗ്രാഫ്, അതായത് യേശുവിൻ്റെ 2 പരിശുദ്ധ അമ്മയുടെ ആ ഇടപെടലിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 50 പാരഗ്രാഫിൽ 3 ഗണ്ണിക, നീതിസൂര്യനായ ക്രിസ്തുവിൻ്റെ ഉദയത്തിന് മുമ്പ് ഉദിച്ചുയർന്ന് അവിടുത്തെ വരവിനെ അറിയിക്കുന്ന ഉഷകാല നക്ഷത്രമാണ് മറിയം. ആകയാൽ ക്രിസ്തു ദൃശ്യനാവുകയും അറിയപ്പെടുകയും ചെയ്യുവാൻ അവൾ ദൃശ്യയാവുകയും അറിയപ്പെടുകയും വേണം. എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ആദ്യത്തെ ആഗമനത്തിൽ, പ്രഥമ ആഗമനത്തിൽ പരിശുദ്ധ മാതാവ് അധികം പരാമർശിക്കപ്പെട്ടിട്ടില്ല. അന്ന് പരിശുദ്ധ മാതാവ് പരമാവധി കർട്ടിന് പുറകിലായിരുന്നു. എന്നാൽ യേശുവിന് 2 മുമ്പ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഇടപെടലും ലോക ചരിത്രത്തിൽ പ്രകടമായ വിധമുണ്ടാവും. ഇന്ന് നമ്മൾ നോക്കി അറിയാം ഒരുപാട് പ്രത്യക്ഷീകരണങ്ങൾ മുൻകാലങ്ങളിൽ ആദ്യകാലങ്ങളിൽ ഉള്ളതിനേക്കാൾ വളരെ കൂടുതൽ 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 പരിശുദ്ധ മാതാവിൻ്റെ ഇടപെടലുകളും പ്രത്യക്ഷീകരണങ്ങളും സന്ദേശങ്ങളും പരിശുദ്ധ അമ്മ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. 50 പാരഗ്രാഫിൽ 4 പോയിന്റ്, ക്രിസ്തു തൻ്റെ പ്രഥമ ആഗമനത്തിന് ഒരു മാർഗം സ്വീകരിച്ചു. അതാണ് പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞാൽ മാതാവിലൂടെയാണ്, പരിശുദ്ധ അമ്മയിലൂടെയാണ് മനുഷ്യാവതാരം ഉണ്ടായത്. ക്രിസ്തു തൻ്റെ പ്രഥമ ആഗമനത്തിന് ഒരു മാർഗം സ്വീകരിച്ചു, അതാണ് പരിശുദ്ധ മറിയം. അവിടുത്തെ 2 ആഗമനത്തിനും അതേ മാർഗമായിരിക്കും അവിടെ നിന്ന് സ്വീകരിക്കുക, പക്ഷേ അത് മറ്റൊരു ഭാവത്തിലാണെന്ന് മാത്രം. പ്രഥമ ആഗമനത്തിൽ പരിശുദ്ധ അമ്മ ഈശോയെ ഗർഭം ധരിക്കുകയും പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലൂടെ ഉദരഫലമായി ഈശോ ലോകത്തിലേക്ക് വരികയും ചെയ്തു. എന്നാൽ 2 ആഗമനത്തിൽ പരിശുദ്ധ അമ്മ അന്ന് സ്നാപകൻ യേശുവിന് ലോകത്തെ ഒരുക്കിയതുപോലെ പരിശുദ്ധ അമ്മ ലോകത്തെ ഒരുക്കുക യേശുവിന് 2 വേണ്ടി. ഉഷകാല നക്ഷത്രം പോലെ അന്ത്യകാല നക്ഷത്രമായി പരിശുദ്ധ അമ്മ വരും. 50 പാരഗ്രാഫിൽ 6 പോയിന്റ്, അന്ത്യകാലങ്ങളിൽ മാതൃസഹജമായ വാത്സല്യത്തോടെ മറിയം കരുണയിലും ശക്തിയിലും കൃപാവരത്തിലും പൂർവാധികം ശോഭിതയാവണം. പാപികളെയും അബദ്ധസഞ്ചാരികളെയും മാനസാന്തരപ്പെടുത്തുവാൻ കത്തോലിക്ക സഭയിലേക്ക് പുനരാനയിക്കുവാൻ അവൾ തൻ്റെ കരുണയിലും ദൈവത്തെ ധിക്കാരത്തോടെ എതിർക്കുവാൻ പുറപ്പെടുന്ന തൻ്റെ ശത്രുക്കളെ വിഗ്രഹാരാധകരെയും ശീഷ്മക്കാരെയും മുഹമ്മദീയരെയും, മുഹമ്മദീയർ എന്ന് പറഞ്ഞാൽ ഇസ്ലാം വിശ്വാസമുള്ളവർ, മുഹമ്മദീയരെയും യഹൂദന്മാരെയും കഠിനഹൃദയരായ പാപികളെയും തങ്ങളോട് എതിരിടുന്നവരെ ഭീഷണി കൊണ്ടും വാഗ്ദാനം കൊണ്ടും പാട്ടിലാക്കി പിഴപ്പിക്കുവാൻ പണിപ്പെടുന്ന ഏവരെയും കീഴടക്കുവാൻ തീർച്ചയായും അവൾ തൻ്റെ ശക്തിയിലും തൻ്റെ മഹത്വത്തിലും പ്രത്യക്ഷയാകും. ക്രിസ്തുവിൻ്റെ ധീരയോദ്ധാക്കളെ ചൈതന്യപൂർണ്ണരാക്കുന്നതിനും അതിൽ നിലനിർത്തുന്നതിനും അവൾ കൃപാവരം അഭൂതപൂർവമായി പ്രസരിപ്പിക്കും. എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ കൃപാവരത്തിൻ്റെ സമൃദ്ധി പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുള്ളവരെ വിശുദ്ധ ജീവിതങ്ങളിലേക്ക് ചൊരിയപ്പെടും, പ്രവഹിക്കും. ദൈവകൃപയുടെ സമൃദ്ധി യേശുവിൻ്റെ 2 മുമ്പ് വിശുദ്ധ ആത്മാക്കളിൽ സ്വർഗം ചൊരിയും. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയിലൂടെ, പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയിലൂടെ വിശുദ്ധ ആത്മാക്കളിലേക്ക് ചൊരിയും. 50 പാരഗ്രാഫിൽ 7 പോയിന്റ്,
പിശാചനും സൈന്യങ്ങൾക്കുമെതിരെ പോരാടുവാൻ യുദ്ധക്കളത്തിൽ പൊരുതൊരു വമ്പിച്ച സൈന്യനിരയ്ക്ക് സമാനം മറിയം പ്രത്യേകിച്ച് അന്ത്യകാലഘട്ടങ്ങളിൽ സശക്തയായിരിക്കും. പൂർവ്വകാലങ്ങളെ അപേക്ഷിച്ച് ആത്മാക്കളെ നശിപ്പിക്കുവാൻ തനിക്ക് കിടന്ന അവസരം സമയം ചുരുക്കമാണ് നന്നായി ഗ്രഹിക്കുന്ന സാത്താൻ അന്ത്യകാലഘട്ടങ്ങളിൽ തൻ്റെ സർവ കഴിവുകളും ഉപയോഗിച്ച് തൻ്റെ പ്രവർത്തനങ്ങൾ അവൻ ഇരട്ടിപ്പെടുത്തും, അവൻ ഇരട്ടിയായി ശക്തിപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കുതന്ത്രങ്ങൾ, ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ദൈവമക്കൾ അഭിമുഖീകരിക്കാത്ത തരത്തിലുള്ള സാത്താൻ്റെ തട്ടിപ്പുകൾ യേശുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് സങ്കീർണ സാഹചര്യങ്ങൾ ലോകത്തിലുളവാക്കും. അന്ന് പരിശുദ്ധ അമ്മ ഒരു സൈന്യനിര പോലെ വിശുദ്ധന്മാർക്കും വിശുദ്ധാത്മാക്കൾക്കും വേണ്ടി കൂടെ നിൽക്കും. അതായത് അന്ത്യകാലഘട്ടത്തിൽ നമുക്ക് വലിയൊരു ആശ്വാസമായിരിക്കും പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം. അന്ത്യകാലത്തിൽ പരിശുദ്ധ അമ്മയായിരിക്കും വിശുദ്ധാത്മാക്കളുടെ പരിശീലക. പരിശുദ്ധ അമ്മയുടെ സെമിനാരിയിൽ, പരിശുദ്ധ അമ്മയുടെ പാഠശാലയിൽ, പരിശുദ്ധ അമ്മയുടെ സർവകലാശാലയിൽ അംഗങ്ങളായിരുന്നു പഠിക്കുന്ന വിശുദ്ധാത്മാക്കളാണ് പുറത്തു വന്ന് സഭയെ പടുത്തുയർത്താൻ പോകുന്നത്. സെമിനാരിക്കാർ പരിശുദ്ധ അമ്മയുടെ പാഠശാലയിലേക്ക് ചേരുക, പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മയിൽ വിശുദ്ധിക്ക് വേണ്ടി അധ്വാനിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ ഈശോയുടെയും പരിശുദ്ധ ദൈവപിതാവിൻ്റെയും അങ്ങനെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആ ഒരു ലയനത്തിലേക്ക് വരാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ അധ്വാനിക്കുക. ഈശോയെ വിശുദ്ധി വളർത്തിയ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെയും വിശുദ്ധി വളർത്തി ദൈവപിതാവിന് ഏറ്റവും ഇഷ്ടമുള്ള ജീവിതങ്ങളാക്കി മാറ്റാൻ പരിശുദ്ധ അമ്മയ്ക്ക് പറ്റും. നമ്മുടെ ജീവിതം ദൈവപിതാവിന് ഏറ്റവും സ്വീകാര്യമായൊരു ബലിയാക്കി മാറ്റാൻ പരിശുദ്ധ അമ്മയെ നമ്മുടെ തന്നെ ഏൽപ്പിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, 58-ാമത്തെ പാരഗ്രാഫിലേക്ക് നമുക്ക് പോകാം. അവർ അന്ത്യകാലത്ത് യഥാർത്ഥ പ്രേക്ഷിതരായിരിക്കും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനും ദൈവത്തിൻ്റെ ശത്രുക്കൾ കൈയടക്കിയിരിക്കുന്ന കൊള്ള മുതൽ മഹത്വത്തോടെ സ്വന്തമാക്കാനും ആവശ്യമായ ശക്തിയും വാഗ്ഭാടവും സൈന്യങ്ങളുടെ കർത്താവ് അവർക്ക് നൽകും. സ്വർണവും വെള്ളിയും കൂടാതെ സുഖമായി അവർ ഉറങ്ങും. മറ്റ് വൈദികരുടെയും സഭാധികാരത്തിൽപ്പെട്ടവരുടെയും മധ്യത്തിൽ യാതൊരു ആകുലതയും അവർക്കുണ്ടാവുകയില്ല. പരിശുദ്ധാത്മാവ് വിളിക്കുന്നിടത്തേക്ക് ദൈവമഹത്വവും ആത്മാക്കളുടെ രക്ഷയും മാത്രം ലക്ഷ്യം വെച്ച് മാടപ്രാവിനെ പോലെ പറന്നെത്താൻ വെള്ളിച്ചിറകുകൾ അവർക്ക് ലഭിക്കും. അവർ പ്രസംഗിക്കുന്നിടത്ത് പ്രമാണത്തിൻ്റെ പൂർത്തീകരണമായ സ്നേഹമാകുന്ന സ്വർണം നിക്ഷേപിച്ച് അവർ കടന്നുപോകും. ഇത് ഒരു പ്രവചനമാണ്, അന്ത്യകാല ശുശ്രൂഷകരെക്കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. വീണ്ടും 59-ാമത്തെ പാരഗ്രാഫ്, ഒറ്റവാക്കിൽ പറഞ്ഞാൽ ദാരിദ്ര്യത്തിലും എളിമയിലും ഉപവിയിലും ലോകത്തോടുള്ള വെറുപ്പിലും അവർ യേശു ക്രിസ്തുവിനെ പൂർണ്ണമായും അനുകരിക്കുന്നവരും അനുഗമിക്കുന്നവരുമാകും. യേശു ക്രിസ്തുവിനെ പൂർണ്ണമായി അനുഗമിക്കുന്ന, സാഹസികമായി അനുകരിക്കുന്ന, ഹീറോയ്ക്കായി യേശുവിനെ ഫോളോ ചെയ്യുന്ന ശിഷ്യന്മാർ അന്ത്യകാലത്തുണ്ടാവും. ലോകത്തിൻ്റെ നീതിവാക്യങ്ങൾ നിഷേധിച്ച് സുവിശേഷ പഠനപ്രകാരം ദൈവത്തിലേക്കുള്ള ഇടുങ്ങിയ വഴി അവർ ചൂണ്ടിക്കാട്ടും. ഒന്നിനെക്കുറിച്ചും അവർ ആകുലരാവുകയില്ല. അകാരണമായി ആരെയും അനുകൂലിക്കില്ല. ഒരാളുടെയും കൂട്ടുകെട്ടിന് പോവില്ല. ഒരാളെ അനുകൂലിക്കാൻ നിൽക്കില്ല. ദൈവത്തെ മാത്രം. എത്ര സ്വാധീനമുള്ളവനായാലും നശ്വരമായി ഒന്നിനെയും അവർ ശ്രദ്ധിക്കില്ല. ഒന്നിനെയും അവർ ഭയപ്പെടുകയുമില്ല. എത്ര സ്വാധീനമുള്ളവരായിക്കോളും അവർ ഭയപ്പെടില്ല. വലുതായി ആരെയും കരുതില്ല. എത്ര സ്വാധീനമുള്ളവനായാലും നശ്വരമായി ഒന്നിനെയും ശ്രദ്ധിക്കുകയോ ഭയപ്പെടുകയോ വലുതായി കരുതുകയോ ചെയ്യുകയില്ല. അവർ ദൈവവചനമാകുന്ന ഇരുതലവാൾ അവർ തങ്ങളുടെ അധരങ്ങളിൽ ധരിക്കും. രക്തപങ്കിലമായ കുരിശ് ആലേഖനം ചെയ്തിട്ടുള്ള ജയക്കൊടി അവർ തങ്ങളുടെ തോളിലേറ്റും എന്ന് പറഞ്ഞാൽ സഹനത്തിൻ്റെയും വേദനയുടെയും ക്ലേശത്തിൻ്റെയും കുരിശ് വഹിക്കുന്ന ജീവിതത്തിന് മടിയില്ലാത്തവരായിരിക്കും. ക്ലേശമോ കഷ്ടതയോ കുരിശോ നഗ്നതയോ ആപത്തോ വാളോ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല, അവരെ അലട്ടുകയില്ല. അവർ രക്ത പങ്കിലമായ കുരിശ് തോളിൽ എടുത്തങ്ങോട്ട് വെക്കും. വലതുകരത്തിൽ കുരിശ് രൂപവും ഇടതുകരത്തിൽ ജപമാലയും പിടിച്ച് അവർ മുന്നേറും. ഹൃദയങ്ങളിൽ ഈശോയുടെയും മറിയത്തിൻ്റെയും വിശുദ്ധ നാമങ്ങൾ അവർ ആലേഖനം ചെയ്തിരിക്കും. സകല കൃത്യങ്ങളിലും ക്രിസ്തുവിൻ്റെ ആശാനിഗ്രഹവും വിനയവും അവർ പരിശീലിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് ലോകത്തെ ഉപേക്ഷിച്ച് വചനം പൂർണ്ണമായി അനുസരിച്ച് വചനമാകുന്ന വാളെടുത്ത് കർത്താവിൻ്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ശക്തരായ പ്രവാചകരെ, ശക്തരായ വിശുദ്ധന്മാരെ,
പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയാലും പരിചരണത്താലും ദൈവം ലോകത്തിലേക്ക് പ്രദാനം ചെയ്യും. അന്ത്യകാല വിശുദ്ധരുടെ പാഠശാലയാണ് പരിശുദ്ധ മറിയം. അന്ത്യകാല വിശുദ്ധരുടെ പരിശീലകയാണ് പരിശുദ്ധ മറിയം. അന്ത്യകാലത്തൊരു സൈന്യനിര പോലെ പരിശുദ്ധ അമ്മ വിശുദ്ധാത്മാക്കളുടെ കൂടെ നിന്ന് അന്ധകാര ശക്തികളുമായുള്ള പോരാട്ടത്തിൽ സഭയ്ക്ക് ഊർജം പകരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടുത്ത കാലത്ത് അഭിയോന്യമാർ ജേക്കബ് മനത്തോടത്തെ പിതാവ് ഒരു പ്രിയ ഒരു സന്ദേശം നൽകിയപ്പോൾ പിതാവ് പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ പാഠശാലയിൽ അംഗങ്ങളാകുക, പരിശുദ്ധ അമ്മയുടെ സെമിനാരിയിൽ അംഗങ്ങളാകുക. അമ്മ പരിശുദ്ധ അമ്മ വിശുദ്ധാത്മാക്കളെ പരിശീലിപ്പിക്കുന്നതിൽ വളരെ പെർഫെക്റ്റായ പരിശീലകയാണ്. കാരണം ഈശോയെ പരിശീലിപ്പിച്ചത് പരിശുദ്ധ അമ്മയാണ്. ഈശോയ്ക്ക് വേണ്ടി എല്ലാം ക്രമപ്പെടുത്തിയത് ഈ അതുകൊണ്ടാണ് സ്വർഗസ്ഥനായ പിതാവ് ആരെയാണ് ഈശോയെ ഏൽപ്പിക്കേണ്ടത്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ അനാദി മുതലുള്ള ഒരു തിരിച്ചിത്തമായിരുന്നു ബാലനായ യേശുവിനെ, ഉണ്ണിയായ യേശുവിനെ. യേശുവിൻ്റെ ബാല്യകാലം പരിശുദ്ധ അമ്മയുടെ പരിലാളനയിലായിരിക്കണം. പരിശുദ്ധ അമ്മയുടെ പരിലാളനയിൽ ആത്മീയ വളർച്ചയ്ക്ക് നമ്മളെ തന്നെ പരമേൽപ്പിക്കുന്നത് നാണിക്കരുത്. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ഇന്ന് നമുക്ക് എളിമപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നരനായി വന്നു പിറന്നവനേ, ഋഷിനാഥത്താവേ, മാനാകമാരും തുഞ്ഞങ്ങൾ പാടി പുകഴ്ത്തുന്നു നിന്നെ, മാനാകമാരും തുഞ്ഞങ്ങൾ പാടി പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ കർത്താവേ നീ, പരിശുദ്ധൻ കർത്താവേ നീ, പരിശുദ്ധൻ പിശുഹാ കർത്താവേ, അഖില ലോക നായക വാഴ്ത്തിടുന്നു ഞങ്ങൾ ഈശോദാ, പുകഴ്ത്തിടുന്നു ഞങ്ങൾ നീയല്ലോ, ശരീരങ്ങൾ കുയർപ്പേകുന്നു നീ തന്നെ, ആത്മാവിനു രക്ഷയേകുന്നു അഖില ലോക നായക വാഴ്ത്തിടുന്നു ഞങ്ങൾ ഈശോനാഥാ, പുകഴ്ത്തിടുന്നു ഞങ്ങൾ. തുടർന്ന് ഏതാന നിമിഷങ്ങൾ മുട്ടന്മേൽ നിന്ന് കരങ്ങൾ കൂപ്പി ഈശോയിലേക്ക് നോക്കി നമുക്ക് നിശബ്ദതയിൽ ധ്യാനിക്കാം. യേശുവേ, അങ്ങയുടെ അമ്മ, അങ്ങ് ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ അമ്മ, പരിശുദ്ധ അമ്മയോടുള്ള ഞങ്ങളുടെ ബന്ധം എങ്ങനെയാണ് ദുർബലമായി പോയതെന്ന് കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കണം. പരിശുദ്ധ അമ്മയോട് പുത്രസഹജമായ പുത്രിസഹജമായ സ്നേഹത്തോടും വികാരവായ്പോടും കൂടെ അടുത്തു ചെല്ലാൻ ഞങ്ങളെ തടസ്സപ്പെടുന്നത് എന്താണ്? ഈശോയെ പരിശുദ്ധാത്മാവ് അയച്ച് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. വിശ്വാസ പ്രമാണം തീഷ്ണതയോടെ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി
കന്യാ മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. രണ്ട് കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവിന്റെ പ്രകാശം ബോധത്തിലേക്ക് നിറയാൻ ആഗ്രഹിച്ച് പരിശുദ്ധാത്മാവേ വന്ന് പ്രകാശിപ്പിക്കണമേ, പരിശുദ്ധാത്മാവേ വന്ന് സഹായിക്കണമേ, എന്റെ മേൽ എഴുന്നള്ളി വരണമേ. ഉച്ചത്തിൽ സ്തുതിക്കുന്നു. തുടർന്ന് പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തിനിയ ഇപ്പോൾ എളിമയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ അനുഗ്രഹിക്കണമേ, കർത്താവേ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവേ അനുഗ്രഹിക്കണമേ, കർത്താവേ അനുഗ്രഹിക്കണമേ, സർവശക്തനായ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിന്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവേ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ. പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ. പിതാവിന്റെ വാഗ്ദാനമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗീയ പ്രകാശത്തിന്റെ കതിര ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകളുടെയും കാരണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗീയ നീരുറവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദഹിപ്പിക്കുന്ന അഗ്നിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആർദ്രമായ സ്നേഹമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മീയ അഭിഷേകമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും അരൂപിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും അരൂപിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സദുപദേശത്തിന്റെയും ആത്മശക്തിയുടെയും അരൂപിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അറിവിന്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സമാധാനത്തിന്റെയും ശാന്തതയുടെയും അരൂപിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിനയത്തിന്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധീകരിക്കുന്ന ആത്മാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുസഭയെ ഭരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത്യുന്നതനായ ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധാരൂപിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമക്കളുടെ പുത്ര സ്വീകാര്യത്തിന്റെ അരൂപിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ പാപത്തെ കുറിച്ചുള്ള ഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ.
ദൈവമേ പരിശുദ്ധാത്മാവേ അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ പരിശുദ്ധാത്മാവേ അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തിച്ചൊലിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാകാരം ഞങ്ങൾക്കായി തുറക്കണമേ പരിശുദ്ധാത്മാവേ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ സ്വർഗീയ പ്രചോദനത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ പരിശുദ്ധാത്മാവേ ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവേ നന്മ അഭ്യസിക്കാൻ പ്രചോദനം നൽകണമേ പരിശുദ്ധാത്മാവേ എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവേ നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ പരിശുദ്ധാത്മാവേ അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ ജ്ഞാനത്തിന്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവേ വരണമേ അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ അങ്ങേ സ്നേഹാഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ പ്രാർത്ഥിക്കാം ഓ കാരുണ്യവാനായ പിതാവേ അങ്ങേ ദിവ്യായുവി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ സ്വർഗീയ നദി ഞങ്ങളിൽ ഒഴുക്കി സൽപ്രവൃത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെയും പരിശുദ്ധാത്മാവിന്റെയും ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ ആമേൻ രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകങ്ങളും ഇടപെടലുകളും ദൈവികമായ ദാനങ്ങളും വരങ്ങളും അറിയാൻ ആഗ്രഹിക്കാം ഉറക്കെ സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ ഇടപെടണമേ കൃപ നൽകണമേ സ്പർശിക്കണമേ ദൈവങ്ങളെ ഉണർത്തണമേ ഇടപെടണമേ വരണമേ വരണമേ പരിശുദ്ധ വസിച്ചൊരു പരിശുദ്ധാത്മാവേ സുതരെ ദിവ്യ വരത്ത പൂരിതരാക്കണമേ ശ്രീഹന്മാരിലിറങ്ങി വസിച്ചൊരു പരിശുദ്ധാത്മാവേ സുതരെ ദിവ്യ വരത്ത കണ്ണിൽ കാഞ്ചന താണ്ടി വിരി
ഒരു പരിശുദ്ധാത്മാവേ സുതരെ ദിവ്യ വരത തുടർന്ന് പരിശുദ്ധ മാതാവിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. പരിശുദ്ധ അമ്മയോടുള്ള ബന്ധം ഒരുപാട് വിലയുള്ളതായി കണക്കാക്കണം. മുട്ടുമ്മേൽ നിന്ന് ഭക്തിപൂർവം വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിൻ്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പല വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അമരോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. തിരുസഭാമ്പിയെ, തിരുസഭയ്ക്ക് സർവസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവ വംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യ ഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നൽകപ്പെടാൻ പോവുകയാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കാം. നമ്മോട് കൂടെ ഈ ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന മുഴുവൻ വ്യക്തികളെയും കുടുംബങ്ങളെയും സമർപ്പിക്കാം. നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ, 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 ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ, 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 ഈശോയേ, ഹല്ലേലൂയ, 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 യേശുവേ, ആരാധന, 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 ഈശോയേ. സുതരെ ദിവ്യ വരത പരിശുദ്ധ മാതാവിനോട് ഈരടികളിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ ശക്തരാക്കണമേ. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ ശക്തരാക്കണമേ. നിൻ ശക്തിയും നിൻ കഴിവും ഞങ്ങൾക്കായി പ്രയോഗിച്ചിടണമേ. നിൻ ശക്തിയും നിൻ കഴിവും ഞങ്ങൾക്കായി പ്രയോഗിച്ചിടണമേ.
പത്തു ജനങ്ങളെ തകർത്തു തരിപ്പണമാക്കിയ നാടി സർപ്പത്തിന്റെ തലയെ തകർത്തോളമേ ശത്രുവിന്റെ തന്ത്രങ്ങളിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ ശത്രുപാതയിൽ നിന്നും ദുഷ്ടാരൂപയിൽ നിന്നും പൈശാചിക ശക്തിയിൽ നിന്നും ശത്രുപാതയിൽ നിന്നും ദുഷ്ടാരൂപയിൽ നിന്നും പൈശാചിക ശക്തിയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ